വീണ്ടും സ്വാഗതം പുതിയ ഒരു വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു പാനാസോണിക്കിൻ്റെ അയൺ ബോക്സ് ആണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഡയറക്റ്റ് പറയുക, ആ കംപ്ലൈൻറ്റ് എങ്ങനെ പരിഹരിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. കൂടുതൽ നമ്മൾ വീഡിയോ വലിച്ചു നീട്ടി നിങ്ങൾക്കൊരു സമയനഷ്ടം ഉണ്ടാക്കുന്നില്ല. നമ്മളെ ചാനലിൽ തന്നെ അയൺ ബോക്സ് റിപ്പയർ ചെയ്യുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിൽ ഒരു ഇസ്തിരിപ്പെട്ടി കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ അതിൻ്റെ കോഡ് വയർ ചെക്ക് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കൃത്യമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്. കാണാത്ത ആളുകളൊക്കെ അത് പോയി കാണാം. ഈ ഇസ്തിരിപ്പെട്ടിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഹാൻഡിലിൻ്റെ ഈ ഭാഗം നിങ്ങൾക്കിവിടെ പൊട്ടിയതായിട്ട് കാണാം. അത് പൊട്ടിയ കാരണത്താൽ തന്നെ ഇതിൻ്റെ തെർമോസ്റ്റാറ്റ് മൊത്തമായിട്ട് ഉള്ളിൽ പൊട്ടിപ്പോയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ ഉൾഭാഗം പൊട്ടിപ്പോയിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല. അത് നമ്മൾ പ്ലഗ് ചെയ്തിട്ട് ഈ സംഭവം ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ ഈ അയൺ ബോക്സ് ഓണാവും. അപ്പോൾ നമുക്കത് കാണിച്ചു തരാം. ഇനി നമുക്കിതിനാകുള്ളൊരു പരിഹാരം എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ഹാൻഡിൽ മൊത്തമായിട്ട് മാറ്റുക എന്നുള്ളതാണ്. അത് ചെയ്താൽ ഈ ഇസ്തിരിപ്പെട്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഇത് കൺട്രോൾ ആവുന്നത് നമ്മളിപ്പോൾ ഈ ടോപ്പ് ഇതിൻ്റെ മേലെ വെക്കുമ്പോൾ ഈ ലിവർ താഴേക്ക് പോകും. അങ്ങനെയാണ് ഇതിൻ്റെ സ്വിച്ചിങ് നടക്കുന്നത്. എന്നിട്ട് ഇവിടെ കാണുന്ന ഈ മെറ്റലിൻ്റെ പാർട്ട് ഇതിങ്ങനെ കയറി ഇറങ്ങി പോകുന്ന സിസ്റ്റമാണ്. അപ്പോൾ നമ്മൾ ഇത് തിരിക്കുന്നതിനനുസരിച്ച് ഇത് താഴേക്ക് പോകുന്നത് ഇങ്ങനെ അഡ്ജസ്റ്റ് ആവും. അതിനനുസരിച്ചാണ് ഇതിൽ ചൂടും അഡ്ജസ്റ്റ് ആയി വരുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഓൺ ചെയ്തിട്ട് ഈ സംഭവം ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ ഈ ഇസ്തിരിപ്പെട്ടി നമുക്ക് ഓൺ ആകുന്നതായിട്ട് കാണാം. അയൺ ബോക്സ് ഞാനിവിടെ പ്ലഗ് ചെയ്തിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ ഇവിടെ വർക്ക് ചെയ്യുന്നില്ല. ഞാൻ ജസ്റ്റ് ഈ ലിവർ ഒന്ന് പ്രസ് ചെയ്ത് കാണിക്കാം. ഈ ലിവർ പ്രസ്സാക്കിയപ്പം അത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മൊത്തത്തിൽ ഇതിൻ്റെ ഹാൻഡിൽ മാറ്റിക്കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിന് പരിഹാരമായി. ഇതിൻ്റെ ഈ ഹാൻഡിൽ കൊണ്ട് അയച്ചെടുക്കാൻ നമുക്ക് ഈ മെറ്റൽ പാർട്ട് ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഇങ്ങനെ തിക്കിയെടുത്താൽ മതി. ഇതിവിടെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ടതാണ് ഉണ്ടാവുക. ഇനി 2 സ്ക്രൂ അയച്ചെടുക്കണം. അതുപോലെ ഇതിൻ്റെ വയറും നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇവിടെ വരുന്ന 2 സ്ക്രൂ ഞാൻ അയച്ചു മാറ്റിയിട്ടുണ്ട്. ഇവിടെ അയക്കുമ്പം ഇത് കൃത്യമായിട്ട് അറിയാത്ത ആളുകളാണെങ്കിൽ ഒരു ഫോട്ടോ എങ്കിലും എടുത്തു വെക്കുക. ഒരു കാരണവശാലും ഈ എർത്ത് വയർ മാറിപ്പോരുത്. ഈ വയർ മാറിയിട്ട് നമ്മൾ ഈ റെഡ് വയർ ഈ പോയിന്റിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ മെറ്റൽ ബോഡി മൊത്തമായിട്ട് കറണ്ട് ഉണ്ടാവും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ ഈ സ്ക്രൂ എല്ലാം അയച്ചു മാറ്റിയിട്ട് ഈ ഹാൻഡിൽ കൊണ്ട് അയച്ചെടുക്കാം. വയറിൻ്റെ കണക്ഷനെല്ലാം നമ്മൾ അയച്ചു മാറ്റിയിട്ടുണ്ട്. ഇനി ഇവിടെ കാണുന്ന ഈ സ്ക്രൂടെ ഊരിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഹാൻഡിൽ സെപ്പറേറ്റ് ആയിട്ട് കൊണ്ട് കിട്ടും. ഈ ഭാഗങ്ങളൊക്കെ പകുതി പൊട്ടിപ്പോകുന്നതുകൊണ്ട് പോന്നിട്ടുണ്ട്. ഇനി ഈ ഭാഗം കൂടെ നമുക്ക് എന്ത് ചെയ്യാം, അയച്ചെടുക്കാം. ഹാൻഡിൽ മൊത്തമായിട്ട് ഞാനിപ്പോൾ അയച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പുതിയത് വാങ്ങി വന്നിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. പൊട്ടിപ്പോയ ഹാൻഡിലിന് പകരം ഞാനിവിടെ പുതിയത് വാങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. പുതിയ ഹാൻഡിൽ ഞാനിവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് ഈ കാണുന്ന ഈ 3 പോയിൻറ്റും കറക്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ സ്ക്രൂ ഇട്ട് കൊടുക്കാൻ. അതുപോലെ ഈ കാണുന്ന ഈ ലിവർ ഇത് നമ്മൾ ഇവിടെ ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ തെർമോസ്റ്റാറ്റിൽ നിന്ന് പോകുന്ന ലിവറാണ്. അതുപോലെ ഈ കാണുന്ന ഹോളിൽ കൂടെ വേണം ഈ ലിവറിൻ്റെ ഈ ഭാഗം കയറ്റി വെച്ചിട്ട് കറക്റ്റ് ചെയ്തിട്ട് വേണം ഇത് സെറ്റ് ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മൾ ഇത് കൺട്രോൾ ചെയ്യുമ്പം കറക്റ്റ് ഇവിടെ കൺട്രോൾ ആവാത്ത പ്രശ്നം വരും. അത് കറക്റ്റ് ആ ഹോള് നോക്കിയിട്ട് ഇതിൽ സെറ്റ് ചെയ്തെടുക്കാം. തെർമോസ്റ്റാറ്റിക്ക് പോകുന്ന ലിവറൊക്കെ കറക്റ്റ് സെറ്റ് ചെയ്തിട്ട് ഞാൻ ഹാൻഡിലിപ്പോൾ ഞാൻ ഇസ്തിരിപ്പെട്ടിൻ്റെ മേലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വയറ് കണക്ഷനെല്ലാം കൊടുക്കാം. അതുപോലെ ഈ കവറ് ജസ്റ്റ് ഇവിടെ ഇട്ട് കൊടുക്കുക. വയറൊക്കെ ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. സ്വിച്ച് ഞാൻ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തെർമോസ്റ്റാറ്റ് കറക്റ്റ് കൺട്രോൾ ആകുന്നുണ്ടോ നോക്കാം. കുറയ്ക്കുന്നതിനനുസരിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ജസ്റ്റ് ഇത് കട്ട് ഓഫ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കട്ട് ഓഫ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്ക് കവറൂടെ ഇട്ട് കൊടുക്കാം. അയൺ ബോക്സിൻ്റെ ഫുൾ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് കവറൊക്കെ സെറ്റ് ചെയ്തു. ഇതുപോലെ ഇരുന്ന ഒരു ഹാൻഡിലായിരുന്നു. ഇത്രയും പൊട്ടി നാശമായ ഒരു സംഭവം നമ്മൾ മാറ്റി ഈ രൂപത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ഏതൊരാൾക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സുഹൃത്തുക്കളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം.